ഇപ്പോ എന്താണ് പറയുന്നത്? ഇത് നിയമം പോലും കൺട്രോൾ ചെയ്യും. വാസ്തവത്തിൽ മയക്കുമരുന്ന് നിരോധിക്കേണ്ടതല്ലേ എന്ന് ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ എന്താ പറയാ, മയക്കുമരുന്ന് എന്ന് പറയുന്ന സാധനം നിരോധിക്കേണ്ടതല്ലേ? എന്റെ അഭിപ്രായം ആർക്കെങ്കിലും ഇത് മുഴുവനായിട്ട് നിരോധിക്കണം എന്നുള്ള അഭിപ്രായം ഉണ്ടോ? എന്തോ എന്തൊക്കെ ഒന്ന് കൈ കൊടുക്കുന്നുണ്ട്. എന്തിനാ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത്? എന്തിനാ ഇവിടെ വർക്ക് ചെയ്യാം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഇല്ല? ഇവർക്ക് അഭിപ്രായം ഉണ്ടാവില്ല. കാരണം ഞാൻ ഏത് സ്കൂളിൽ ചെന്നാലും ആ അഭിപ്രായം 100% കുട്ടികളും മയക്കുമരുന്ന് നിരോധിക്കണം എന്ന് പറയുന്ന കൈ കൊടുക്കുക. ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല. കാരണം എന്താ, എന്താ കാരണം? ഇവിടെ അതിന്റെ പോസിറ്റീവ് സൈഡ്, അതിന്റെ ബെനിഫിറ്റ്സുകൾ നിങ്ങൾക്ക് അറിയാവുന്നത് കാരണമാണ്. അത് മാത്രമല്ല, അത് നിരോധിച്ചാൽ ഞാൻ ഇവിടെ മിക്കവാറും നിങ്ങൾക്കൊന്നും പണി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം ഇന്ന് മിക്ക ഹോസ്പിറ്റലുകളും മിക്ക നിങ്ങളുടെ പ്രൊഫഷൻ തന്നെ നിലകൊള്ളുന്ന എന്തിന്റെ മുകളിലാണ്? മയക്കുമരുന്നിന്റെ മുകളിലാണ് അല്ലേ? നമ്മള് നിങ്ങളെ നിങ്ങൾക്ക് കൊടുക്കുന്ന ഗുളികകള് മെഡിസിൻ ആ ഡ്രഗ്സിന്റെ കമ്പനിക്ക് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നാണ് ഉപയോഗിക്കുന്നത്. ചെറിയ അളവ് മുതൽ വലിയ അളവ്, വേദനാ സംഹാരി മുതൽ വലിയ വലിയ വേദനാ സംഹാരികൾ, ചെറിയ പനി പനി വരുമ്പോൾ ഉണ്ടാവുന്ന കപ്പ് കപ്പിറപ്പ് മുതൽ ക്യാൻസറിന് ട്രീറ്റ് ചെയ്യുന്ന മരുന്നുകളടക്കം എന്താണ്? മയക്കുമരുന്നുകളാണ്. അപ്പൊ മയക്കുമരുന്ന് നിരോധിക്കണം നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോ ഇങ്ങനെ പല കാറ്റഗറികളാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു മയക്കുമരുന്ന്, ഇപ്പൊ പുകവലി, പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബീഡി, സിഗരറ്റ്, ചുരുട്ട്, അതുപോലെ തന്നെ ഹുക്ക, പാൻ മസാല, ഇതൊക്കെ ഒരു കാറ്റഗറിയാണ്. ഇതൊക്കെ എന്ത് കാറ്റഗറിയിൽ പെടും? ബാൻഡോ നിൽക്കാൻ പറ്റും.